ജഗത്താനുമായി കൂട്ടുകൂടിയിട്ട് കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിക്കാന്നുള്ളതാണ് പഴയ സിദ്ധാന്തം. ഇപ്പോഴും ഏത് കോൺഗ്രസിനെ എന്തെങ്കിലും കൂടിയിട്ട് ജഗത്താനെ ഒരു പാഠം പഠിപ്പിക്കുക. ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് അറിയാം, തൊഴിലാളി വർഗത്തിന്റെ നിങ്ങൾ കണ്ടില്ലേ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് സമാധാനത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല, അല്ല ഞാൻ ശ്രദ്ധിച്ചു. എന്താ ഒരു വെടിവെപ്പില്ലാതെ കേരളത്തെ കാത്തു സൂക്ഷിച്ച ഒരു അഞ്ച് കൊല്ലായിരുന്നു. മറ്റ് ആലപ്പുഴയിൽ വെടിവെപ്പ്, പെരുമാതുറയിൽ വെടിവെപ്പ്, തിരുവനന്തപുരത്ത് വെടിവെപ്പ്. പ്രിയപ്പെട്ട ചെന്നിത്തല, കേരളത്തിന്റെ ആഭ്യന്തരത്തിന്റെ സുവർണ കാലഘട്ടമായി ഈ കേരളത്തെ കൊണ്ടുവരുന്ന ഒരു വെടിവെപ്പ് ഉണ്ടായില്ല. എല്ലാ കാട്ടുകള്ളന്മാരെയും ഓപ്പറേഷൻ കുപേര മുഖേന കൂട്ടിലടച്ച് എല്ലാവരെയും പിടിച്ചു കെട്ടി. എന്റെ സ്നേഹിതൻ ഔഷാദ് മണിശ്ശേരി നേരത്തെ പറഞ്ഞതുപോലെ ലോട്ടറി രാജാക്കന്മാരെ മുഴുവനും കണ്ടോ, ലോട്ടറി രാജാക്കന്മാർ ചെയ്ത പണിയില്ല, അവർ ടിക്കറ്റ് അടിക്കുക, അവരെ ഏജന്റുമാർക്ക് അടിക്കുക. അപ്പൊ ഞാനൊരു കർഷകരെ കൂടി വെക്കാൻ വിളിക്കാം. ഇതിന്റെ വഴിമാർക്കും മൊത്തമാർക്കും എന്നും കർഷകരെ വിളിക്കുക, നാട്ടിൽ പോകുന്നില്ല. എന്ത് കൂടിയാണ് ഒന്ന് ആലോചിച്ചു. ആ സമയത്താണ് എൻ്റെ നാട്ടിൽ ഒരു കുട്ടയിട്ടുണ്ട്, എന്നും ടിക്കറ്റ് എടുക്കും, എന്നാലും അവരെത്തും തട്ട് അടിക്കണില്ല. അപ്പോഴാണ് അനൗൺസ് വേണ്ടി വന്നിട്ട് പറയുന്നത് അനൗൺസ് ചെയ്യുക, ഒന്നാം സമ്മാനം 10 കോടി രൂപ, രണ്ടാം സമ്മാനം 5 കോടി രൂപ, മൂന്നാം സമ്മാനം ഓരോ കോടികൾ വീതം, ആയിരക്കണക്കിന് സമ്മാനങ്ങൾ വാരി വിതറിക്കൊണ്ട്. അപ്പൊ കുട്ടിയൊക്കെ പോയിട്ട് പറഞ്ഞ് വാരി വിതറണമൊക്കെ കാര്യം എന്റെ കണ്ണുക്കും മുഖം കഴിഞ്ഞ വിവരം അറിയുന്നത്. അപ്പൊ എന്താ സംഭവം അറിയാം, ലോട്ടറി ടിക്കറ്റ് എടുത്തും ആ ലോട്ടറിയെ ജീവകാരുണ്യത്തിൽ ഉണ്ടാക്കി നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി അറ്റാക്ക് വന്നയാൾ ക്യാൻസർ രോഗിയുടെ അടുത്തൊന്ന് പോയി നോക്കി കൈകൊക്കിയിട്ട് കെ എം സി സിയുടെ സഹായവുമായി ചെന്നപ്പോ എന്നോട് രോഗി പറയാ, നമ്മുടെ ഉമ്മൻചാണ്ടി എനിക്കുള്ള കുളിക്കും മരുന്നും സൗജന്യാക്കിയത് എന്റെ കുട്ടി അറിഞ്ഞിട്ടില്ലേ, നമ്മളെ ക്ലാസ്സും മുതലായില്ലേ യു ഡി എഫ് തന്നെ. ഉമ്മൻചാണ്ടി എനിക്കുള്ള മരുന്ന് സൗജന്യാക്കിയത് എന്റെ കുട്ടി അറിഞ്ഞിട്ടില്ലേന്ന് കണ്ണൊന്ന് ചോരവില്ല. അതാണ് ഈ കാരണം. ആ കാലകന്യ സ്കീം വഴി എത്ര രോഗികൾക്കാണ് ആശ്വാസം പകർന്നത്. ഞാൻ പറയുന്നു രോഗികൾ മര്യാദ, രോഗികൾ റോട്ടില്ലാതെ നമ്മൾ ഇരിക്കും, ആരോഗ്യമല്ലെന്ന് ഒപ്പം നിന്ന് നിർത്താൻ മതിയാണ് പോലെ രോഗികൾ നമ്മുടെ കൂടെയാണ്. ആ സാഹചര്യത്തിലേക്ക് സഹായം ചിലതയാണോ, ചെറിയ കാര്യമാണോ, എന്തെല്ലാം നന്മ നിങ്ങൾക്കറിയോ. നമ്മുടെ നാട്ടിലെന്ന് പറയ സ്ത്രീകൾ ആരാണവരെന്നറിയോ, 30-25 വയസ്സായ പെൺപിള്ളേർ കല്യാണം കഴിഞ്ഞു, പക്ഷേ ഭർത്താവ് ഉപേക്ഷിച്ച് വീട്ടിലിരിക്കുന്ന കുട്ടികളുണ്ട്. ആ പെൺകുട്ടിക്ക് തള്ളയാവാത്ത കാരണത്താൽ വാർദ്ധക്യകാല പെൻഷനില്ല, ഭർത്താവ് മരിക്കാത്ത കാരണത്താൽ വിധവാ പെൻഷനില്ല. ശരി കേൾക്കണം, ഭർത്താവ് മരണപ്പെടാത്ത കാരണത്താൽ വിധവാ പെൻഷനില്ല, തള്ളയായി വയസ്സാകാത്ത കാരണത്താൽ വാർദ്ധക്യകാല പെൻഷനില്ല. ഉമ്മൻചാണ്ടി തീരുമാനമെടുത്തു, എന്താ തീരുമാനിച്ചത്? അങ്ങനെയുള്ള സഹോദരിമാരെ വിധവകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ട് വിധവകൾക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കാൻ തീരുമാനിച്ചു. അഥവാ ആ ഉപകാരമില്ലാത്ത പുരാപ്പെടുന്ന മരിച്ചേക്കാണ് കിട്ടുന്നത്. അതിനാണ് ഈ ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് എല്ലാവരും വരുന്ന ആരാൻ ആഗ്രഹിക്കാത്തത്, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നുണ്ട്. ഇടതു പക്ഷം ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നോക്കണ്ട, അവരാരെങ്കിലും മുഖ്യമന്ത്രിയായാണ് പിണറായി വീഴുന്നവർ സമാധാനം ഉണ്ടാവുമോ? ആരാ ആഭ്യന്തരമന്ത്രി? ജയരാജനാണ്. പി ജയരാജൻ ആഭ്യന്തരമന്ത്രിയായ അനന്യ സിൻഹയിലേക്ക് പോകണോ മുമ്പ് ചുക്കൂർ വന്നു വേറെ വരാൻ പോകണം. മനോജ് വന്നപ്പോ ജയിലിൽ ജയിലെന്ന് ഇങ്ങനെ വന്ന് ആശുപത്രികളായ ആശുപത്രികൾ ഞാൻ പറഞ്ഞത്, ജയരാജൻ ജയിൽ മോചിതനായിട്ട് ആശുപത്രികളിൽ നിന്ന് ആശുപത്രികളിലേക്ക് മാറുക. ആ മെഡിക്കൽ കോളേജിലൊക്കെ വരുന്ന സമയത്ത് മറ്റേ ജയരാജനല്ല അതടിച്ച ചുമ്പ മുമ്പിൽ പോയിട്ട് പറയാം, എന്തെല്ലാം അസുഖമുണ്ടോ, ഏത് മീറ്റർ വെച്ച് നോക്കാൻ ഇറക്കം കുഴപ്പമില്ല, പ്രഷറില്ല, പ്രമോ പ്രമേയമില്ല, എവിടെ നിന്ന് സ്കാൻ ചെയ്ത കയ്യിലും പ്രശ്നമില്ല, ഒന്നുമില്ല. അപ്പൊ മുമ്പിൽ രക്തസമ്മർദ്ദം സമ്മർദ്ദം നോക്കാൻ എന്ത് മെഷീൻ ആ സമ്മർദ്ദം നോക്കോ
എന്തുകൊണ്ടാ കിടക്കേണ്ടി വന്നത്? പ്രിയപ്പെട്ട ശുക്കൂറിന്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു കഴിഞ്ഞ മാസം. അറിയണം, ഞാൻ ആ മൈലാഞ്ചിപ്പുറത്ത് നോക്കി നിന്നു. ആ കബറിന്റെ മൈലാഞ്ചിപ്പുറത്ത് നോക്കി നിന്നു. ശകാവ് വേണമെങ്കിൽ തലേ ദിവസം മെമ്പ കൊണ്ടുപോയി കൊടുത്തു. പൊന്നമോൻ കാറ്റാടിമരം വെച്ച് പിടിപ്പിച്ചത് പൊന്നാരമോൻ. പറവകൾക്കൊരു കുടുങ്ങിയ പദ്ധതി അനുവദിക്കണം. മുണ്ടാപ്രാണിക്ക് വെള്ളം കൊടുത്തു പൊന്നമോൻ. ഞാനാ ഉമ്മയോട് ചോദിച്ചപ്പോ ഉമ്മ പറയാ, മോനെ മനോജിന്റെ കേസിന്റെ വിധി തന്റെ വരെയാ, ഞങ്ങളെ കൂട്ടി കടക്കുവോ? ആ ഉമ്മ കാത്തിരിക്കുക, ഉമ്മ കാത്തിരിക്കുക. എപ്പോഴും മാറിയില്ല അമ്മ. എന്താ പറഞ്ഞത് മറുപടി? എങ്ങനെ മാറട്ടെ മോനെ? എന്റെ കുട്ടി വീട്ടിൽ നിറങ്ങുമ്പോ ഞാൻ അവസാനം ചോദിച്ച ചോദ്യം എപ്പൊ തിരിച്ചു വരുന്ന? ഉച്ചക്ക് ഊണ് കഴിക്കാൻ എന്ന് പറഞ്ഞ എന്റെ പൊന്നു മോന്റെ ജനാർദ കഫം തുണിയിൽ തൂക്കിക്കൊടുന്ന ഡെഡ്ബോഡി വെള്ള തുണിയിൽ പോയി ഞാൻ ആ കുട്ടിയെ കൊണ്ട് കൊണ്ടുവന്നു. വിടഞ്ഞു മുമ്പ് ഞെട്ടും ആ പൊന്നമ്മ പുഷ്പം ആലോചിക്കണം. പൊന്ന മക്കളെ, നമുക്കുള്ള കുട്ടികൾ ജയരാജന്റെ പ്രായമെന്താ? ചുക്കൂറ് വല്ല വേണ്ടാത്തത് ചെയ്തു കളഞ്ഞതെന്ന് മോനെ. എന്റെ കുട്ടി ചെന്ന് ആവർത്തിക്കേണ്ടതെന്ന് പറയേണ്ട പ്രായം, വല്യുപ്പാന്റെ പ്രായം. പ്രിയപ്പെട്ട ശുക്കൂർ, ആ വഴിക്കൊന്നുമില്ല. ആ മനുഷ്യനെയാണ് ആശുപത്രിയിൽ ചെത്തിയത്. അവസാനം തിരുവനന്തപുരത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. എന്നിട്ട് കൊണ്ടുപോയി വേറെ കൊണ്ടുപോയി. ആ കൊണ്ടുപോയി ആംബുലൻസിൽ ഇടക്ക് വെച്ചിട്ടോ നോക്കുമ്പോഴത്തേനിട്ട് അതിനെ കുറിച്ച് കുറച്ച് തോന്നി. കണ്ണിലെത്തുന്ന എം വി ജയരാജനോട് പറയാം, ഈ ആംബുലൻസ് കാര്യക്ഷമതയുള്ള ആംബുലൻസ് ആണോ എന്ന് പരിശോധിക്കേണ്ടിയിരുന്നു. ഇതിന്റെ ടയർ തലേ ദിവസം ചെക്ക് ചെയ്യേണ്ടിയിരുന്നു. ഒരു ഡ്രൈവർ മാത്രമാണ് ഇതിൽ പോയത്. ഈ ഡ്രൈവർക്ക് പകരം മറ്റൊരു ഡ്രൈവർ കൂടി വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചില്ല. ഈ രാഷ്ട്രപതിനെ തന്നെ പോലെ മാണിക്കേസിൽ പ്രതിയാണോ? ആ മൂപ്പനാണ് ആഭ്യന്തരമന്ത്രിയാകട്ടെ, ജയരാജനൊക്കെ ആഭ്യന്തരമന്ത്രിയാകാൻ നോക്കണെങ്കിൽ നമ്മുടെ നാട്ടിൽ തീപിടുത്തം ഉണ്ടായാൽ കൊടുത്ത് കെടുത്തുന്ന സാധനമാണ് ഫയർ ഫോഴ്സ്. ആ ഫയറിംഗിനെ തീപിടിച്ചാൽ ജയരാജന് ആഭ്യന്തരമന്ത്രിയായ എന്താവും നമ്മുടെ നാട്ടിലെ സ്ഥിതി? ഒരു നല്ല കാര്യത്തിനും നേരമില്ല. ഒരു ഇമ്മാനെ ഇപ്പൊ കണ്ട നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ അപേക്ഷാപൂർവ്വം പൂരിപ്പിക്കാം, നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വേണ്ടി. എത്ര കേസുണ്ട് എന്നുള്ള കോളം കണ്ട് വരച്ചിട്ടിരിക്കുകയാണ് എന്നത് ഓരോന്ന്. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വരാനുള്ള വഴിയൊരുക്കാൻ നമ്മുടെ നിയമപാലകർ പറയുന്ന നിർദ്ദേശം നിങ്ങൾ സ്വീകരിക്കണം. പ്രവർത്തകർ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ആ വഴിയിൽ നിന്ന് കുറച്ച് ആളുകൾ ക്യാബിന്റെ രണ്ട് മാർഗത്ത് നിന്ന് മാറുന്നത് നല്ലതാണ്. കാരണം ജനകീയനായ നമ്മുടെ പ്രിയങ്കരായ മുഖ്യമന്ത്രികൾ കൊടുക്കേണ്ടതുണ്ട്, രണ്ട് ഭാഗത്തേക്കും മാറി നിൽക്കേണ്ടതാണ്. ദിവസവും എന്തൊക്കെ പറയേണ്ടത് പറഞ്ഞോ, എന്തൊക്കെ കാര്യങ്ങൾ അറിയാനായിട്ട് അറിഞ്ഞോ ഇരിക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യനെ ഒരു ദിവസം മുൾമുനയിൽ നിർത്തിയില്ലേ, സി ഡി ഉണ്ട് എന്ന് പറഞ്ഞുപോയി. ഈ വിജയരാധാകൃഷ്ണൻ മറ്റേ എല്ലാം പോയി, പോലീസുകാരും പോയി, ചാനലുകാരും പോയി. ഞാൻ എങ്കിലും അന്ന് ചാനലിന്റെ മുമ്പിൽ നമ്മൾ ഒരു ദിവസം പണിയാൻ തോന്നി. ചാനലുകാരുടെ ചോദ്യം എന്താ? എന്റെ സഹോദരന്മാരെ, അവർ പറയുന്നു ഇപ്പോൾ എവിടെ എത്തി? അവർ നെടുമ്പാശ്ശേരിയിൽ നിന്ന് വടക്കോട്ടുള്ള റോഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ കല്യാണത്തിനായിക്കാരെ കാത്തിരിക്കുന്നതായി. അപ്പൊ ഇവിടെ എത്തി നിങ്ങൾ, ഞങ്ങൾ ഓരോ അടുത്ത ജീവിതം മുത്താപ്പ കേരളം സർവാനി കാത്തിരിക്കുകയാണ്, പോവുകയാണ്. എന്നിട്ട് വിജു രാധാകൃഷ്ണൻ നേരെ ഷെൽവിയുടെ വീട്ടിൽ സി ഡി ഇപ്പൊ കിട്ടും എന്നിങ്ങനെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കൊടിയേരിയുടെ പത്രസമ്മേളനം മുഖ്യമന്ത്രി ഇന്നത് പറയാം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നത്തോടു കൂടി മുൻ മുഖ്യമന്ത്രി ആകാൻ പോവുകയാണ്. എങ്ങനെ ചെയ്യും കൊടിയേരി? പിണറായിയുടെ പത്രക്കാരി ചോദിച്ചു എന്ത് തോന്നുന്നു സി ഡി തെരഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. നേരെ പോയി ശെൽവൻ ശെൽവിയുടെ വീട്ടിൽ പോയി ഒരു സ്ഥിര സഞ്ചി എന്തായാലും വേണം. പോലീസുകാരെ ചോദിച്ചു എവിടെയാ രേഖ, എവിടെയാ സി ഡി? അപ്പൊ പറഞ്ഞു എന്റെ കയ്യിൽ രേഖയുണ്ട്, രേഖയുണ്ട്. ആരെ കയ്യിലാണ് രേഖ ഇല്ലാത്തത്? എല്ലാരുടെ കയ്യിലും രേഖയുണ്ട്. എത്ര ദിവസം എങ്ങനെയൊക്കെ കടന്നു, എന്തെല്ലാം സമരങ്ങൾ നടത്തി ഗവൺമെന്റ്, അതൊന്നും പച്ച പിടിച്ചില്ലല്ലോ. ഏതെങ്കിലും കാര്യവുമായി മുന്നോട്ട് പോകാൻ സാധിച്ചോ?
ആലോചിക്കണം. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും നല്ല സ്റ്റേറ്റായി കേരളത്തെ തിരഞ്ഞെടുത്തു. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ബെസ്റ്റ് മിനിസ്റ്റർ, ബെസ്റ്റ് ചീഫ് മിനിസ്റ്റർ ഐക്യരാഷ്ട്രസഭയുടെ, ഐക്യജനാധിപത്യ മുന്നണിയല്ല, ശരിക്കും കേൾക്കണം, ഐക്യരാഷ്ട്രസഭ മുഖേന മുഖ്യമന്ത്രിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. ജനസമ്പർക്ക പരിപാടിയിൽ നിന്നുകൊണ്ട് ആ പരിപാടിയിൽ നിന്നുകൊണ്ട് കേൾക്കുക. ഞാനീ കോഴിക്കോട്ടേക്ക് മുഖ്യമന്ത്രിയുമാവുന്ന ഒരു കുട്ടിക്കാരൻ പ്രാഷിന് പെട്ടെന്ന് ഇരുന്നാണ് അവൻ്റെ പേര്, ഓർക്കില്ല. തീരെ ജന്മത്തിൽ ആ കുട്ടി പറഞ്ഞിട്ടില്ല. ആ കുട്ടി എല്ലാ പരിപാടികളും പറഞ്ഞു. അവരെല്ലാവരും നമ്മുടെ പരിഹാരത്താണ്, ഒരു 3000-ലധികം നമ്മൾ കാണാതെ അറിയാം. നമ്മൾ ചോദിച്ചാൽ പെട്ടെന്ന് പറയും, മൊബൈലൊന്നും ഉണ്ടാവില്ല, തയ്യലൊന്നും വേണ്ട. പക്ഷെ ആ കുട്ടി എന്നോട് പറയുന്നു, ഞാൻ മുഖ്യമന്ത്രിക്ക് രാത്രി 2:30-ന് വിളിച്ചു ഒരു ദിവസം. അപ്പം ഞാൻ ചോദിച്ചത്, എന്തിനാടാ മുഖ്യമന്ത്രിയുടെ ഉറക്കശല്യ? രാത്രി 2:30 ഈ കുട്ടിയെ മുഖ്യമന്ത്രി വിളിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയാണ് എൻ്റെ ഫോണിലെടുത്ത് വിളിക്കും, പറയാം ആരാ റാഷിദാണ് സാർ, പടനിരത്തുന്നാണ്. എന്താ റാഷിദാ? എന്നെ പോലീസ് വിളിച്ചോ? അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി സാറേ 24 മണിക്കൂർ കിട്ടുമെന്ന് കേട്ടപ്പോ ഞാനൊന്ന് ചെക്ക് ചെയ്തതാണ്. ഒന്ന് ആലോചിക്കാം, പൊന്നു പോലെ എന്നോട് പറയാം, ഞാനൊന്ന് ചെക്ക് ചെയ്തതാണ്. ഏത് ഭ്രാന്തിനും പോയി എനിക്ക് ആ കസേരയിൽ അറിയോ, ഉമ്മൻചാണ്ടിയുടെ കസേരയിൽ ഭ്രാന്തിനും പോയി പാണക്കാട്ടെ തങ്ങളെ വീട്ടിലതുപോലെ വന്നിട്ടുണ്ട് എന്നാ നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിണറായിയുടെ വീടിന്റെ മുന്നിൽ ആയുധധാരിയെ കണ്ടു എന്ന് പറഞ്ഞ് പാടാണ്ടാക്കി, ആയുധധാരിയെ കണ്ടു എന്ന് പറഞ്ഞ് പാടാണ്ടാക്കി പിണറായിയുടെ വീടിന്റെ മുന്നിൽ. പിന്നെ അതിന്റെ ശേഷം ഒരു തേങ്ങ ഇടുന്ന ആളുകൾ എനിക്കും പോയിട്ടില്ല, തേങ്ങ വന്നിരുന്ന ആയുധം തന്നെ. ഞാൻ ആലോചിച്ച് നോക്കാൻ, കഴിഞ്ഞ ദിവസം വടകരയിൽ ചെന്നപ്പോൾ നമുക്കത് മോദിയായി ആലോചിച്ച് നോക്കണം. ആരാ മോഹനൻ മാഷ ഭാര്യയാണ് ലതിക മത്സരിക്കുന്നത്? അവിടെ ഇവരാർക്ക് വേണ്ടിയാ ഇവരൊക്കെ ജീവിക്കുന്നത്? ഏതെങ്കിലും നന്മയുടെ കൂടെ ഇവരുണ്ടോ? ഏതെങ്കിലും നല്ല കാര്യം വരുമ്പോ അതിന്റെ കൂടെ ഉണ്ടോ? എല്ലാ നന്മയും എതിർത്തു പോവാണ്. ഇന്ന് കേരളം നല്ലൊരു പ്രതീക്ഷയായി മാറി, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന നാട്, അന്യ സംസ്ഥാന തൊഴിലാളികൾ കുഞ്ഞുകൂടിയ നാട്, വിദേശി ശ്രദ്ധിക്കുന്ന നാട്. ചരിത്രം കണ്ടില്ലേ, ഹർത്താൽ നിരോധിക്കാൻ ശ്രമം നടത്തിയപ്പോൾ എതിർത്തല്ലോ. എന്താ ഹർത്താലോടുള്ള മെച്ചം? ഒരു ഹർത്താൽ കിട്ടിയാൽ 10-20 കൊല്ലം നമ്മുടെ നാട് നിൽക്കാണ്ട് പോവുക. 202 ഹർത്താലാണ് നടത്തിയതാകപ്പോ ഈ ഒരു ഗർമി. തമിഴ് നടത്തിയത് 2 ഹർത്താലാണ്. തമിഴ് നടത്തിയ ആ 2 ഹർത്താലിന് ഒരു റീസൺ ഉണ്ട്, കാരണം മുല്ലപ്പെരിയാർ ഡാമാണ് വിഷയം. നമ്മൾ നടത്തിയ ഹർത്താൽ മാണിരാജ് വെക്കുക, മാണിരാജ് വെക്കുക, ഉമ്മൻചാണ്ടി രാജ് വെക്കുക, മനോജ് പദം, ഓരോ വിഷയത്തിലും ഓരോ ഹർത്താൽ. ഇങ്ങനെ വന്ന് ഉമ്മൻചാണ്ടി മനോഹരമായി ഒരു തീരുമാനമെടുത്ത് ചെന്നിത്തല വന്ന് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഹർത്താലിനെ സംബന്ധിച്ച് കൂലങ്കശമായി ചർച്ച ചെയ്യാനുള്ള ആ നിയമസഭയിൽ പാടുന്നില്ല. ഏതെങ്കിലും നിയമസഭയിൽ ഒരു വിഷയം കണ്ടെത്താതിരിക്കുന്നവരും ബജറ്റ് വരെ തടസ്സപ്പെടുത്തി, മണലൂരിലും അപ്പുറം ഒറ്റപ്പുറത്തൊക്കെ മത്സരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളൊന്നും കോൺഗ്രസിന്റെ മാത്രമാണ് എന്ന് കരുതരുത്. അവർ ഹൈദരലി തങ്ങളുടെ സ്ഥാനാർത്ഥികൾ കൂടിയാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. മാത്രമല്ല, PM സ്വാധിക്കലിക്ക് ഇവിടെ കിട്ടുന്നതിനേക്കാളും അപ്പുറത്ത് 10 വോട്ട് കൂട്ടാൻ ഓരോ ലീഗുകാരനും കൈപ്പത്തിക്ക് 10 വോട്ട് കൂട്ടാനുള്ള ശ്രമങ്ങളാണ്. വേറൊരു ചിന്തയും പാടില്ലേ തെരഞ്ഞെടുപ്പ്. നമ്മുടെ നല്ലപോലെ നന്നാണ് LDFന് ആകെ പ്രതീക്ഷ ഉള്ളത് നമ്മുടെ ഭിന്നിപ്പ് വലുതുണ്ടാകുമെന്നാണ്. പടച്ചോടെ തോക്കിയിരുന്നാൽ ഇപ്പൊ പ്രത്യേകിച്ച് ഒന്നും ഇല്ലാതെ പോവാൻ. രാഹുൽജി പറഞ്ഞ പോലെ നമ്മളൊന്ന് അല്ലാതെ എന്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച രാഷ്ട്രീയത്തിൽ ഈ കേരളത്തിൽ LDF ഒന്നുമില്ല. നമുക്ക് സഹിച്ച് നിൽക്കാൻ 5 വർഷത്തിനപ്പുറം കഴിയുന്നില്ല എന്നാണ് തോന്നുന്നത്. അത് പറ്റില്ല, നമ്മളൊന്ന് സഹിച്ച് മടങ്ങ് പുറത്ത് ഒന്ന് ചൊറ്റക്കെട്ടായി ഒരു കയ്യായി ഒരു മെയ്യായി ഒരു രാഗമായി ഒരു താളമായി നിന്നാൽ അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കും. 2 അംഗങ്ങൾ അധികം വന്നിട്ടാണ് ഉമ്മൻചാണ്ടി ഈ അത്ഭുതം കാണിച്ചത്. അത് 20 അംഗങ്ങളെങ്കിലും ഉറപ്പിപ്പിക്കാൻ, ജനാധിപത്യ ചേരിക്ക് വീണ്ടും ഒരു അവസരം ഒരുക്കാൻ ഈ ചടങ്ങ് നിമിത്തമാകട്ടെ എന്നാശിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരും, ഞാൻ പറയുന്നു ഇസ്ലാമത വിശ്വാസികളോടുകൂടി പറയാ, എന്റെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരോട് പാതിരായി തഹജ്ജുദ് നിസ്കരിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കാം. കാരണം മതമില്ലാത്ത ജീവൻ പഠിപ്പിക്കുന്ന, മദ്യം വ്യാപകമായി ഒടുക്കാൻ ശ്രമിക്കുന്ന, നാടിൻ്റെ അന്തസ്സ് കെടുത്തുന്ന,
കമ്മ്യൂണിസം വളർത്താൻ ഉപകരിക്കുന്ന ഒരു ചിന്താഗതി ഈ നാട്ടിൽ വരാതിരിക്കാൻ ഓരോ വിശ്വാസിയും അതിനനുസൃതമായ രീതിയിൽ കൂട്ടുകുടുംബങ്ങളെയും അയൽപക്കത്തെയും സമൂഹത്തെയും ബോധവൽക്കരിച്ച് ഈ നന്മക്കൊപ്പം ഈ കൂട്ടായ്മയിൽ ഒരു അംഗമാവണമെന്നും ഒരു വീട്ടിൽ നിന്ന് തുടങ്ങി ഒരു തുള്ളി അങ്ങനെ ഒരു കൈ കയ്യിൽ നിന്നൊരു കുമ്പിൾ പിന്നെ ഒരു അരുവി പിന്നെ ഒരു പുഴ പിന്നെ ആർത്തിരമ്പുന്നാലകളിലായി ഈ ഐക്യ ജനാധിപത്യ മുന്നണി കേരളം വാഴട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ജോലി.